Hello, welcome to Geotechnical Engineering 2 class. Nammal previous classgalil module 1 discuss cheythu kanittund. So innu nammal module 2 start cheyan povaana. Module 2 discuss cheynathu lateral earth pressure enna conceptine kurichittaanu ee module namukku discuss cheyanullathu. Okay, so nammal just enteriyam. അതിലെ ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെയാണ് മൊത്തം മൊഡ്യൂളിനെ ഞാൻ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. മൊത്തം ഒരു 5 ചാപ്റ്റേഴ്സ് ആയിട്ട് ഞാൻ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ചാപ്റ്ററിൽ ലാറ്ററൽ എർത്ത് പ്രഷർ, അതിൻ്റെ 3 കൈൻസ് ആയിട്ടുള്ള അട്രസ്ഡ്, ആക്റ്റീവ് ആൻഡ് പാസീവ് എർത്ത് പ്രഷേഴ്സ്, അതിൻ്റെ കുറച്ച് പ്രാക്ടിക്കൽ എക്സാമ്പിൾസ്. സെക്കൻഡ് ചാപ്റ്ററിലേക്ക് വരുമ്പോൾ അതിൻ്റെ 2 തിയറീസ്, ഓക്കെ, റാങ്കൈൻസ് ആൻഡ് കുളം തിയറീസ്, 2 തിയറീസ് പറയുന്നുണ്ട്. പിന്നെ തേർഡ് ചാപ്റ്ററിലേക്ക് ഈ എർത്ത് പ്രഷറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സർച്ച് ചാർജിൻ്റെ, ഇൻക്ലൈൻ ബാക്ക് ഫിൽ, വാട്ടർ ടബിളിനൊക്കെ എഫക്റ്റ് വരുന്ന കേസുകളാണ് തേർഡ് ചാപ്റ്ററിൽ പറയുന്നത്. ഫോർത്ത് ചാപ്റ്ററിൽ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ന്യൂമറിക്കൽ പ്രോബ്ലംസ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് 5th ചാപ്റ്ററിൽ നമ്മൾ എർത്ത് പ്രഷർ ഓൺ റിട്ടേണിംഗ് വാൾസ് വിത്ത് ലെയേർഡ് ബാക്ക് ഫിൽ, ഈ രീതിയിലാണ് ഞാൻ ഈ മൊഡ്യൂൾ 2 നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ സോ ഡയറക്റ്റ് നമുക്ക് ഫസ്റ്റ് ചാപ്റ്ററിലേക്ക് എൻ്റർ ചെയ്യാം. സോ ചാപ്റ്റർ 2.1, അതായത് ലാറ്ററൽ എർത്ത് പ്രഷർ, അതിൻ്റെ 3 കൈൻഡ്സ്, പ്രാക്ടിക്കൽ എക്സാമ്പിൾസ്. സോ ഫിഗറിലേക്ക് നോക്കുക. ഫിഗറിൽ കണ്ടിട്ടുള്ള സ്ട്രക്ചർ എന്താണ്? എല്ലാവർക്കും അറിയാവുന്നതാണ്, റീറ്റെയിനിങ് സ്ട്രക്ചറാണ് അല്ലേ, ഒരു റീറ്റെയിനിങ് വാളാണ്. അതായത് എന്താണ് റീറ്റെയിനിങ് വാള്? റീറ്റെയിനിങ് വാൾ എന്ന് പറഞ്ഞാൽ അത് 2 ലെവലിലുള്ള ഗ്രൗണ്ട് ലെവൽ ഉണ്ടെങ്കിൽ, ഓക്കെ, 2 എലിവേഷനിലാണ് നമ്മളുടെ ഒരു ഗ്രൗണ്ട് ലെവൽ എന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും സ്റ്റേബിൾ ആയി നിൽക്കില്ലല്ലോ. അപ്പം മണ്ണ് 2 ലെവലിൽ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വെർട്ടിക്കലി അത് അങ്ങനെ തന്നെ സ്റ്റേബിളായി നിൽക്കില്ല. ഓക്കെ, അത് അതിൻ്റെ ഫെയിലിയറായിട്ട് എന്ത് ചെയ്യും? അതിന് ആംഗിൾ ഓഫ് റീപ്പ്, അതിൻ്റെ സ്റ്റേബിളായിട്ടുള്ള ഒരു ആംഗിളിൽ ഇൻക്ലൈൻ ചെയ്തിട്ട് ആ ഒരു സ്ലോപ്പിംഗ് ആയിട്ടായിരിക്കും അത് നിൽക്കുക. സോ നമ്മൾ എന്ത് ചെയ്യുന്നു? അങ്ങനെ വെർട്ടിക്കലി ഈ ഒരു ഗ്രൗണ്ട് ലെവലിനെ നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനൊരു എക്സ്ട്രാ സ്റ്റെബിലിറ്റി കൊടുക്കാൻ നമ്മൾ അവിടെ റീറ്റെയിനിങ് വാൾ കൺസ്ട്രക്ട് ചെയ്യും. ഓക്കെ, സോ ആ ഒരു ഗ്രൗണ്ടിനെ റീറ്റെയിൻ ചെയ്ത് നിർത്താനുള്ള സ്ട്രക്ചറെ നമ്മൾ റീറ്റെയിനിങ് വാൾ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ റീറ്റെയിനിങ് വാളുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളുടെ ഈ ഒരു മൊഡ്യൂൾ മൊത്തത്തിൽ വരുന്ന പ്രഷറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് നമുക്ക് റീറ്റെയിനിങ് വാൾ എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഫിഗറിൽ കണ്ടിട്ടുണ്ടല്ലോ റീറ്റെയിനിങ് വാൾ, അതായത് ഒരു വാളിൻ്റെ ഒരു ഭാഗത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? റീറ്റെയിനിങ് വാളിൻ്റെ ആദ്യത്തെ അതുപോലെ തന്നെ ഹൈറ്റിൽ ഒരു ഗ്രൗണ്ട് ലെവൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് ഈ സൈഡിലേക്കാണെങ്കിൽ അതിൻ്റെ ഒരുപാട് താഴെയാണ് ഇവിടുത്തെ ഗ്രൗണ്ട് ലെവൽ. ഈ രീതിയിൽ 2 ഹൈറ്റിൽ ഗ്രൗണ്ട് ലെവൽ വരുമ്പോൾ അതിനിടയ്ക്ക് സ്ട്രക്ചറിന് നമ്മൾ എന്ത് ചെയ്യുന്നു? സ്റ്റെബിലിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന സ്ട്രക്ചറിനെയാണ് നമ്മൾ റീറ്റെയിനിങ് വാൾ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് സോയിൽ അവിടെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ലാറ്ററൽ പ്രഷറിന് കൊടുക്കുന്നുണ്ട്. സോ അതിന് റെസിസ്റ്റ് ചെയ്യാനുള്ളൊരു കൺസ്ട്രക്ഷനാണ് എന്ത്? റീറ്റെയിനിങ് വാൾ. ഓക്കെ, അതെപ്പോഴാണ്? വെൻ ദർ ഈസ് എ ഡിസൈഡ് ചേഞ്ച് ഇൻ ഗ്രൗണ്ട് എലിവേഷൻ ദാറ്റ് എക്സിഡ്സ് ദ ആംഗിൾ ഓഫ് റിപ്പോസ് ഓഫ് ദ സോയിൽ. സോ സോയിലിന് ഒരു ആംഗിൾ ഓഫ് ഇൻക്ലിനേഷൻ വരെ അതിന് നിലനിൽക്കാൻ പറ്റും. ഇങ്ങനെ ഒരു ഡയറക്റ്റ് വെർട്ടിക്കലി ആയി നിൽക്കാനാണ് അതിന് സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല. അപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ്റെ ആവശ്യം. ഓക്കെ, അപ്പം അതായത് ഈ സോയിൽ ലാറ്ററലി സോയിൽ സപ്പോർട്ട് ചെയ്യണം. എന്താണ്? ഇറ്റ് ക്യാൻ ബി റീറ്റെയിൻ അറ്റ് ഡിഫറെൻ്റ് ലെവൽസ് ഓൺ ദി 2 സൈഡ്സ്. ഇനി ലാറ്ററൽ എർത്ത് പ്രഷർ. എന്താണ് ലാറ്ററൽ എർത്ത് പ്രഷർ എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ സോയിലിനെ നമ്മളൊരു വോൾ വെച്ചിട്ട് തന്നെ റിട്ടേൺ ചെയ്ത് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സോയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഫോഴ്സ് എക്സേർട്ട് ചെയ്യുന്നുണ്ട് ഈ വോളിൻ്റെ മേൽ. ഓക്കെ, ആ ഒരു പ്രഷറിനെയാണ് നമ്മൾ ലാറ്ററൽ എർത്ത് പ്രഷർ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നമ്മൾ ഫസ്റ്റ് മൊഡ്യൂൾ പഠിച്ചിട്ടുള്ളത് വെർട്ടിക്കൽ സ്ട്രെസ്സിനെ കുറിച്ചായിരുന്നു അല്ലേ. അതായത് സോയിലിൻ്റെ മേലെ എന്തെങ്കിലും ലോഡോ കാര്യങ്ങളോ ആക്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഒരു പെർട്ടിക്കുലർ ഡെപ്തിലെ പോയിന്റ് കൺസിഡർ ചെയ്യുമ്പോൾ അവിടേക്ക് വരുന്ന വെർട്ടിക്കൽ സ്ട്രെസ്സിനെ ആയിരുന്നു നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്തത് മൊഡ്യൂൾ 1. ഇനി മൊഡ്യൂൾ 2 വരുമ്പോൾ നമ്മൾ വെർട്ടിക്കൽ സ്ട്രെസ്സിനെ കുറിച്ചല്ല നമ്മളിവിടെ ബോധയിടാവുന്നത്, ഓൺലി ഹൊറിസോണ്ടൽ സ്ട്രെസ്സാണ്. അതായത് എന്താണ്? ആ ഒരു പോയിന്റിൽ നമുക്ക് സോയിൽ എക്സേർട്ട് ചെയ്യുന്ന ഒരു ആ വോളിലേക്ക് സോയിൽ എക്സേർട്ട് ചെയ്യുന്ന എന്താണ്? ഹൊറിസോണ്ടലി എക്സേർട്ട് ചെയ്യുന്ന സ്ട്രെസ്സിന് നമ്മൾ ലാറ്ററൽ എർത്ത് പ്രഷർ എന്ന് പറയുന്നത്. ഈ ലാറ്ററൽ എർത്ത് പ്രഷർ എന്തിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യും? ടൈപ്പ് ആൻഡ് എമൗണ്ട് ഓഫ് ദ വാൾ മൂവ്മെൻറ്റ്, പിന്നെ സോയിലിൻ്റെ ഷിയർ സ്ട്രെങ്ത് പാരാമീറ്റേഴ്സ്, സോയിലിൻ്റെ യൂണിറ്റ് വെയ്റ്റ് ആൻഡ് അതുപോലെ തന്നെ ബാക്ക് ഫിൽ ഡ്രെയിനേജ് കണ്ടീഷൻസ്. സോ ബാക്ക് ഫിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതൊരു സോയിലിനെയാണോ നമ്മളുടെ ഈ റീറ്റെയിനിങ് വാൾ റീറ്റെയിൻ ചെയ്ത് നിർത്തുന്നത് ആ ഒരു സോയിൽ നമ്മൾ ബാക്ക് ഫിൽ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് റീറ്റെയിനിങ് വാളിൻ്റെ ബാക്കിലേക്ക് എത്രത്തോളം സോയിൽ അതിനെ നിലനിർത്തുന്നുണ്ടോ റീറ്റെയിൻ ചെയ്ത് നിർത്തുന്നുണ്ടോ അതിന് പറയുന്ന പേരാണ് നമ്മൾ ജനറലി യൂസ് ചെയ്യുക ബാക്ക് ഫിൽ എന്നാണ് യൂസ് ചെയ്യുക. ഇനി 3 തരത്തിലാണ് ഈ ഒരു ലാറ്ററൽ എർത്ത് പ്രഷർ ഉണ്ടാവുന്നത്. അതായത് ഫിഗറിൽ കണ്ടു ആക്റ്റീവ് കേസ് ഉണ്ട്, അറ്റ്റസ്റ്റ് കേസ് ഉണ്ട്, പാസീവ് കേസ് ഉണ്ട്. സോ അറ്റ്റസ്റ്റ് കേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ വാൾ ഇനി പ്രത്യേകിച്ച് മൂവ്മെൻ്റ് ഒന്നുമില്ല, വാൾ കറക്റ്റ് ആ പൊസിഷനിൽ തന്നെ നിൽക്കുകയാണ്.
Okay, ini active case and passive case nokku. Active case nu parnal ee oru active passive nu parnadu merely endana adinte movement inde direction ne base edittana ad active ano passive ano parayunnathu. Okay, ottu movement illa engil adey wall inde movement aanu sradhikka. Wall inde movement onnum illathoru situation illulla pressure aanu at rest nu parayunnathu. Adey samayathu wall inde movement varumbo ad onnukil active aagam അല്ലെങ്കിൽ പാസീവ് ആകാം. ഇത് എങ്ങനെയാണ് പാസീവും ആക്റ്റീവും മനസ്സിലാവുക? ബാക്ക്ഫീൽഡിൽ നിന്നും എവേ ഡയറക്ഷനിലേക്കാണ് വോൾ മൂവ്മെൻ്റ് എങ്കിൽ ആക്റ്റീവ് കേസ്. സോ വോൾ മൂവ്സ് എവേ ഫ്രം ദ സോയിൽ, അങ്ങനെയാണെങ്കിൽ അത് ആക്റ്റീവ് കേസാണ്. അതേസമയം ബാക്ക്ഫീൽഡിലേക്ക് വോൾ മൂവ് ചെയ്യുന്നു, ടുവോർഡ്സ് ദ ബാക്ക്ഫീൽഡ് നമ്മളുടെ വോൾ മൂവ് ചെയ്യുന്നു എങ്കിൽ അത് പാസീവ് കേസാണ്. സോ ഫിഗറിൽ നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും, ആക്റ്റീവ് കേസും പാസീവ് കേസും. ആ ഒരു ഡയറക്ഷൻ മാത്രമാണ് അതിൻ്റെ രണ്ട് ഡിഫറൻസ് കാണിക്കുന്നത്. ഇനി നമ്മൾ അതിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിലായിട്ട് തന്നെ പഠിക്കുകയാണ്. ഫസ്റ്റ്, എർത്ത് പ്രഷർ അറ്റ് റെസ്റ്റ്. അപ്പം റെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളുടെ വാള് റിജിഡാണ്, അൺയീൽഡിങ് ആണ്. സോ സോയിൽ മാസ് എന്ന് പറഞ്ഞാൽ അത് റെസ്റ്റ് ആയിരിക്കും. അതിനവിടെ ഡിഫോമേഷനോ ഇല്ല, ഡിസ്പ്ലേസ്മെന്റ് ഇല്ലാതെ ആ സ്ട്രക്ചർ ആസ് സെറ്റ് അവിടെ നിന്ന് ഒരു മൂവ്മെൻറ്റിനും ടെൻഡൻസി ഇല്ലാതെ ആസ് സെറ്റ് അതവിടെ എക്സിസ്റ്റ് ചെയ്യുന്നു എങ്കിൽ സോയിലിന് പ്രത്യേകിച്ച് ഒരു ഡിഫോമേഷനോ ഡിസ്പ്ലേസ്മെൻറ്റിനോ കാര്യമില്ലല്ലോ. ഓക്കെ, സോ അതാണ് എർത്ത് പ്രഷർ അറ്റ് റെസ്റ്റ് എന്ന് പറയുന്നത്. സോ ഫിഗറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടോ, സിഗ്മ ഒരു സോയിൽ എലിമെൻറ്റിനെ കൺസിഡർ ചെയ്തപ്പോൾ അവിടെ സിഗ്മ വി വരുന്നുണ്ട്, സിഗ്മ എച്ച് വരുന്നുണ്ട്. അതിൽ സിഗ്മ എച്ച് ആണ് നമ്മളിവിടെ കൺസിഡർ ചെയ്യാൻ പോകുന്ന ലാറ്ററൽ എർത്ത് പ്രഷർ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു സ്റ്റേറ്റിലുള്ള, അതായത് വാളിന് ഒരു മൂവ്മെൻറ്റും ഇല്ലാതെ റിജിഡ് ആൻഡ് അൺയീൽഡിങ് ആയിട്ട് എക്സിസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സോയിൽ എർത്ത് പ്രഷർ. ഓക്കെ, അതാണ് സോ എർത്ത് പ്രഷർ അറ്റ് റെസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ എർത്ത് പ്രഷറിൻ്റെ കോഎഫിഷ്യൻ്റ് ഓഫ് എർത്ത് പ്രഷർ അറ്റ് റെസ്റ്റ് കെ നോട്ട് എന്ന് പറയും. ഓക്കെ, സോ ഓരോ കേസിനും ഓരോ കോഎഫിഷ്യൻ്റ് ഉണ്ട്. അറ്റ് റെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കെ നോട്ട് എന്ന് റെപ്രസെൻ്റ് ചെയ്യും. ഓക്കെ, സോ കെ നോട്ട് എന്താണ്? കെ നോട്ട് എന്ന് പറഞ്ഞാൽ അത് റേഷ്യോ ആണ് എന്തിൻ്റെ, ഈ ഒരു എർത്ത് പ്രഷർ സിഗ്മ എച്ച് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇവിടുത്തെ ലാറ്ററൽ എർത്ത് പ്രഷർ, ആ ലാറ്ററൽ എർത്ത് പ്രഷറിൻ്റെയും സിഗ്മ വി വെർട്ടിക്കൽ സ്ട്രെസ്സിൻ്റെയും റേഷ്യോ ആണ് നമ്മളുടെ കെ നോട്ട്, കോഫിഷ്യൻ്റ് ഓഫ് എർത്ത് പ്രഷർ അറ്റ് റെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ കെ നോട്ട് ഈക്വൽ ടു എന്ത് വരും? സിഗ്മ എച്ച് ബൈ സിഗ്മ വി എന്ന് വരും. ഇതിൽ നമുക്ക് സിഗ്മ എച്ച് കണ്ടുപിടിക്കാമല്ലോ. സിഗ്മ എച്ച് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും പിന്നെ വരിക? ഈ കെ നോട്ട് ഇൻറ്റു സിഗ്മ വി ആയിരിക്കും വരിക. ഓക്കെ, സോ സിഗ്മ വി നമുക്ക് നേരത്തെ അറിയാം, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഡെപ്തിലുള്ള വെർട്ടിക്കൽ സ്ട്രെസ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്താ ചെയ്യുക? ആ ഡെപ്തിലെ ഡെപ്ത് എത്രയാണോ, സെഡ് ഡെപ്ത് ആണെങ്കിൽ ആ സെഡ് ഇൻറ്റു യൂണിറ്റ് വെയിറ്റ് ഓഫ് ദ സോയിൽ ഗാമ, അല്ലെ, ഗാമ സെഡ് കണ്ടാൽ നമുക്ക് അവിടുത്തെ വെർട്ടിക്കൽ സ്ട്രെസ് കിട്ടുമല്ലോ. ആ വെർട്ടിക്കൽ സ്ട്രെസ്സിനോട് കെ നോട്ട് ഇൻറ്റു ചെയ്താൽ എന്ത് കിട്ടും? സിഗ്മ എച്ച്, നമ്മളുടെ ലാറ്ററൽ പ്രഷർ കിട്ടും. ഓക്കെ, അതാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. പിന്നെ കെ നോട്ടിനെ മറ്റ് സോയിലുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇക്വേഷൻ ന്യൂ ബൈ വൺ മൈനസ് ന്യൂ, ന്യൂ എന്ന് പറഞ്ഞ ഇവിടെ പോയിസൺസ് റേഷ്യോ ഓഫ് സോയിലാണ്. അപ്പോൾ അത് സോയിലിന് മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നൊരു പ്രോപ്പർട്ടിയാണ് കെ നോട്ട്, ന്യൂ ബൈ വൺ മൈനസ് ന്യൂ. അതാ ഒരു പാരാമീറ്റർ കെ നോട്ട് കണ്ടുപിടിക്കാനുള്ളതാണ്. പിന്നെ ഇൻറ്റു ഗാമ ഇൻറ്റു സെഡ് ചെയ്ത് നമുക്ക് ഇവിടുത്തെ ലാറ്ററൽ എർത്ത് പ്രഷർ സിഗ്മ എച്ച് കിട്ടും. ഓക്കെ, ഇത്രയും നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് എർത്ത് പ്രഷർ ട്രസ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ആക്റ്റീവ് എർത്ത് പ്രഷറിൻ്റെ കേസ് വരുമ്പോൾ, ആക്റ്റീവ് എർത്ത് പ്രഷർ എന്തായിരുന്നു? വാൾ മൂവ്മെൻറ്റ് എവേ ഫ്രം ദ ബാക്ക്ഫീൽഡ്. ബാക്ക്ഫീൽഡിൽ ഒരു പുഷ് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ബാക്ക്ഫീൽഡ് എന്ത് ചെയ്യുന്നു? റീറ്റെയിനിങ് വാളിനെ ഒന്ന് പുഷ് ചെയ്യുന്നു. ആ സമയത്ത് വാളിന് ഉണ്ടാവുന്ന ടെൻഡൻസി എന്താണ്? ഈ ബാക്ക്ഫീൽഡിൽ നിന്നും എവേ ഫ്രം ദ ബാക്ക്ഫീൽഡിലേക്ക് ഒരു മൂവ്മെൻറ്റിനുള്ള ടെൻഡൻസി വരുന്നു. ആ സമയത്ത് അവിടെ ഡെവലപ്പ് ചെയ്യുന്ന എർത്ത് പ്രഷറിന് നമ്മൾ ആക്റ്റീവ് എർത്ത് പ്രഷർ എന്ന് പറയും. ഓക്കെ, എന്താ സംഭവിക്കുന്നത് നോക്കൂ. ദ സോയിൽ എക്സേർട്ട് എ പുഷ് അഗെയിൻസ്റ്റ് ദ വാൾ ബൈ വെർച്യു ഓഫ് ഇസ് ടെൻഡൻസി ടു സ്ലിപ്പ് ലാറ്ററലി ആൻഡ് സീക്ക് ഇറ്റ്സ് നോർമൽ സ്ലോപ്പ് ഓർ ആംഗിൾ ഓഫ് റിപോസ്, ദസ് മേക്കിംഗ് ദ വാൾ ടു മൂവ് സ്ലൈറ്റ്ലി എവേ ഫ്രം ദ ബാക്ക് ഫീൽഡ് സോയിൽ മാസ്. അതായത് ഈ ഒരു വാളിനെ പുഷ് ചെയ്തിട്ട് അതിൻ്റെ നാച്ചുറലി അതിനെ ഒക്കർ ചെയ്യാനുള്ളൊരു സ്ലോപ്പിംഗ് ഉണ്ടല്ലോ, ആ ഒരു സ്ലോപ്പിൽ അതിനെ എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? അതിനെ പുഷ് ചെയ്യുക. അപ്പോൾ ഉണ്ടാവുന്ന സോയിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള എർത്ത് പ്രഷറാണ് ആക്റ്റീവ് എർത്ത് പ്രഷർ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ കോഫിഷ്യൻ്റ് ഓഫ് ആക്റ്റീവ് എർത്ത് പ്രഷർ എന്താണ്? കെ എ. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫിഗറിൽ പറഞ്ഞ് മനസ്സിലാക്കി തരാം ഇതിൻ്റെ ഏകദേശം കോൺസെപ്റ്റ് എന്താണെന്ന്. ഇപ്പം ഇതാണ് ഹയർ ലെവലിലുള്ള ഒരു ഗ്രൗണ്ട് ലെവലാണ് ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, കുറച്ച് രണ്ട് ലെവലിലുള്ള ഗ്രൗണ്ട് ലെവൽ ഉണ്ടാവുമല്ലോ. സോ ഹയർ ലെവലിലുള്ള ഒരു ഗ്രൗണ്ട് ലെവലാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. അതിന് താഴേക്ക് അതിൻ്റെ സോയിൽ, അതിന് താഴത്തേക്ക് അത്യാവശ്യം ഡെപ്തിലേക്ക് സോയിൽ കാണിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഇതിൽ തന്നെ മറ്റൊരു ഭാഗത്ത്, ഇതിൻ്റെ മറ്റൊരു ഭാഗത്ത് ചെറിയ രീതിയിലുള്ള ചെറിയ ഹൈറ്റിലുള്ള ഗ്രൗണ്ട് ലെവലും കാണിച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഇതെന്താണ്? ഒബ്വിയസ്ലി ഇതൊരു സ്റ്റേബിൾ അല്ല, അല്ലേ? ഈ ഒരു സോയിൽ ഇങ്ങനെ നിൽക്കാൻ, വെർട്ടിക്കലി ഇങ്ങനെ സ്റ്റേബിളായി നിൽക്കില്ല. സോ ഇങ്ങനെ സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു റീറ്റെയിനിങ് വാൾ അവിടെ കൺസ്ട്രക്ട് ചെയ്യുക.
ഇപ്പോൾ എന്ത് വന്നു ഇവിടെ നമ്മൾ റീറ്റെയിനിങ് വാൾ കൺസ്ട്രക്ട് ചെയ്തു കൊടുത്തു ഓക്കെ ഇനി എന്ത് സംഭവിക്കും ഈ റീറ്റെയിനിങ് വാളിൻ്റെ മേൽ എന്ത് സംഭവിക്കുന്നു ഈ ഒരു ഗ്രൗണ്ട് ലെവലിൽ നിന്നുള്ള ഈ സോയിൽ എന്ത് ചെയ്യുന്നു അതിലേക്ക് ഫോഴ്സ് എക്സേർട്ട് ചെയ്യുമല്ലോ ഒരു പ്രഷർ കൊടുക്കുമല്ലോ ഓക്കെ അപ്പം എല്ലാ പോയിന്റിലും പ്രഷർ എക്സേർട്ട് ചെയ്യുമല്ലോ സോ എല്ലാ ഡയറക്ഷനിൽ നിന്നും എല്ലാ പോയിന്റിൽ നിന്നും ഈ ഒരു സോയിൽ റീറ്റെയിനിങ് വാളിൻ്റെ മേലെ എന്ത് ചെയ്യുന്നുണ്ട് ലോഡ് പ്രഷർ എക്സേർട്ട് ചെയ്യും ഈ ഒരു പ്രഷർ എക്സേർട്ട് ചെയ്യുമ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നു ആക്റ്റീവ് പ്രഷർ കേസാണ് സോ എന്ത് സംഭവിക്കുന്നത് ഈ റീറ്റെയിനിങ് വാളിന് അതിൽ നിന്നും ഈ ഒരു ഇപ്പോൾ കാണിച്ചിട്ടുള്ള മൂവ്മെൻറ്റ് അതായത് ഇത്ര തന്നെ മൂവ്മെൻറ്റ് വന്നു എന്നല്ല അതിൻ്റെ അർത്ഥം കുറച്ച് എക്സാഗ്രേറ്റ് ചെയ്ത് കാണിച്ചതാണ് റീറ്റെയിനിങ് വാളിന് ഈ ഒരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യാനുള്ള ടെൻഡൻസി അവിടെ വരുന്നു ചെറിയ തോതിൽ മൂവ്മെൻറ്റ് ഉണ്ടാവാം ഈ ഒരു രീതിയിൽ മൂവ്മെൻറ്റ് വരാനുള്ള ടെൻഡൻസിയാണ് അവിടെ വരുന്നത് സോ അതാണ് ആക്റ്റീവ് പ്രഷർ കേസ് ഓക്കെ ഇനി ഇത് മൊത്തം നമ്മൾ കൺസിഡർ ചെയ്ത് റീറ്റെയിനിങ് വാളിൻ്റെ മൊത്തം ഹൈറ്റ് എന്ന് പറയുന്നത് ഡെപ്ത് എന്ന് പറയുന്നത് എന്താണ് ക്യാപിറ്റൽ എച്ച് ആയിട്ട് നമ്മൾ എടുത്തു ഓക്കെ അപ്പം നമ്മളതിൻ്റെ കാൽക്കുലേഷൻ പാർട്ടിലേക്ക് പോവാണ് ഇനി അപ്പം നോക്കൂ ഈ ഓരോ പോയിന്റ് ഇപ്പോൾ ഇവിടെ കണ്ടിട്ടുള്ള യെല്ലോ ആരോസ് അതായത് ഓരോ പോയിന്റിലും ഈ റീറ്റെയിനിങ് വാളിൻ്റെ മേൽ എക്സേർട്ട് ചെയ്യുന്ന പ്രഷറാണല്ലോ കാണിച്ചിട്ടുള്ളത് അത് ഓരോ പോയിന്റിലും സെയിം ആവുമോ ഒരിക്കലും അല്ലല്ലോ കാരണം എന്താണ് നമ്മുടെ ലാറ്ററൽ എർത്ത് പ്രഷറിൻ്റെ ഇക്വേഷൻ എന്താ വന്നിട്ടുള്ളത് ആ കെ നോട്ട് അല്ലെങ്കിൽ കെ എ ഇൻറ്റു എന്താണ് വെർട്ടിക്കൽ സ്ട്രെസ്സാണ് വെർട്ടിക്കൽ സ്ട്രെസ് എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു വെർട്ടിക്കൽ സ്ട്രെസ്സിൻ്റെ ഇക്വേഷൻ സിഗ്മ വി എന്ന് പറഞ്ഞാൽ എന്താണ് ഗാമ സെഡ് ആണ് ഗാമ സോയിലിൻ്റെ മാത്രം പ്രോപ്പർട്ടിയാണ് മാറില്ല ഓക്കെ നമ്മളിത് ഹോമോജീനിയസ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗാമ മാറുന്നില്ല പിന്നെ വരുള്ള വാല്യൂ സെഡ് ആണ് സെഡ് എന്ന് പറഞ്ഞാൽ എന്താ ഈ ഗ്രൗണ്ട് ലെവലിൽ നിന്നും താഴോട്ടേക്കുള്ള ഓരോ ഡെപ്തുകളാണ് സോ ഓരോ ഡെപ്തിനനുസരിച്ചും ഇവിടുത്തെ പ്രഷറിൻ്റെ മാഗ്നിറ്റ്യൂഡിൽ ചേഞ്ച് വരുമല്ലോ സോ അതെങ്ങനെ കണ്ടുപിടിക്കും നമ്മളിപ്പോൾ തൽക്കാലം ഒരു സെഡ് ഡെപ്തിലുള്ള ഒരു പോയിൻ്റ് എടുക്കുക ഗ്രൗണ്ട് ലെവലിൽ നിന്നും സെഡ് ഡെപ്തിലൊരു പോയിൻ്റ് കൺസിഡർ ചെയ്യുക അവിടെ ഉണ്ടാവുന്ന സ്ട്രെസ് ആ പെർട്ടിക്കുലർ പോയിൻ്റിൽ ഇവിടേക്ക് വരുന്ന ലാറ്ററൽ പ്രഷർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് കോഎഫിഷ്യൻറ്റ് കെ എ ഇൻറ്റു ഗാമ ഇൻറ്റു സെറ്റ് നേരത്തെ പറഞ്ഞ ഇക്വേഷൻ കെ എ ഇൻറ്റു ഗാമ ഇൻറ്റു സെറ്റ് ഓക്കെ ഈ സെഡ് എന്ന് പറയുന്നത് ഏത് പോയിൻ്റാണ് എടുത്തിട്ടുള്ളത് അതിലേക്കുള്ള വെർട്ടിക്കൽ അല്ലെങ്കിൽ താഴത്തേക്കുള്ള ഡെപ്ത് ഓക്കെ സോ ഈ സെഡിൻ്റെ ചേഞ്ച് വരുന്നതിനനുസരിച്ച് ഇവിടുത്തെ പ്രഷറിൻ്റെ മാഗ്നിറ്റ്യൂഡ് ചേഞ്ച് ആവുമല്ലോ അല്ലേ ഇപ്പോൾ ഈ ഒരു ഡെപ്ത് എടുത്തു ഈ പകരം ഈ സെഡ് ഡെപ്തിന് പകരം ഈ ഒരു കുറഞ്ഞ ഡെപ്തിലെ പോയിൻ്റ് എടുത്താൽ അവിടുത്തെ വാല്യൂ എന്താ ആ ഡെപ്ത് ഇൻറ്റു കെ ഇൻറ്റു ഗാമ അപ്പോൾ എത്ര തന്നെ മാഗ്നിറ്റ്യൂഡ് കുറവായിരിക്കും നേരത്തെ പറഞ്ഞതിനേക്കാൾ കുറവായിരിക്കും പക്ഷേ അതിന് തൊട്ട് താഴെ കുറച്ചും കൂടി കുറച്ചൊരു ഡെപ്തിലെടുത്താൽ അതിനേക്കാൾ കുറച്ചും കൂടി കൂടുതലായിരിക്കും പക്ഷേ നേരത്തെ കണ്ടതിനേക്കാൾ കുറച്ചും കൂടി കുറവായിരിക്കും അപ്പോൾ ഓരോ ഡെപ്തിലെയും പോയിൻ്റിലെയും നമ്മൾ ഓരോ പോയിൻ്റിലെയും സെഡിൻ്റെ വാല്യൂ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് ഓരോ ഡെപ്തിലെയും പ്രഷറിൻ്റെ വാല്യൂ നമ്മൾ കണ്ടുപിടിച്ചാൽ എങ്ങനെ വരും ഈ ഒരു രീതിയിൽ അതിൻ്റെ വേരിയേഷൻ വരും അല്ലേ ഡെപ്ത് കൂടുന്തോറും ഓരോ മാഗ്നിറ്റ്യൂഡും കൂടി വരും ഓക്കെ അങ്ങനെ വന്ന് ലാസ്റ്റത്തെ പോയിൻ്റിൽ എന്തായിരിക്കും അവിടുത്തെ ഡെപ്ത് ഇക്വേഷൻ മാഗ്നിറ്റ്യൂഡ് എന്തായിരിക്കും പ്രഷറിൻ്റെ അവിടെ എന്താണ് വരിക കെ എ സെയിം കുഴപ്പമില്ല ഗാമ അതും വരും പിന്നെ ഇൻറ്റു എന്താ വരിക മൊത്തം ഹൈറ്റ് വരുമല്ലോ ക്യാപിറ്റൽ എച്ച് സോ സെഡിൻ്റെ വാല്യൂ ചേഞ്ച് ചെയ്തിട്ട് അവിടെ കെ എ ഗാമ എച്ച് അതായിരിക്കും ഏറ്റവും അവസാനം വരുന്ന ആരോയുടെ വാല്യൂ ഓക്കെ ഈ രീതിയിലാണ് ഇതിൻ്റെ ഒരു വേരിയേഷൻ കാണാം ഓക്കെ സോ അതെന്താണ് ഒരു ട്രയാങ്കുലർ വേരിയേഷനാണ് നമുക്ക് കിട്ടിയത് സോ ഈ ഒരു ഫിഗർ മറക്കാൻ പറ്റില്ല നമ്മൾ റീറ്റെയിനിങ് വാളിൻ്റെ ലാറ്ററൽ എർത്ത് പ്രഷറിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ പ്രഷർ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് ട്രയാങ്കുലാർ വേരിയേഷനാണ് എന്താണ് സെഡ് ഓരോ സെഡിനനുസരിച്ചും അവിടുത്തെ പ്രഷറിൻ്റെ വാല്യൂ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു ഓക്കെ ഇനി ഇതിനെ മൊത്തം ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു മൊത്തം റിസൾട്ട് ആൻഡ് ഫോഴ്സ് പ്രഷർ ഫോഴ്സ് എന്ന് പറയുന്നത് എവിടെയായിരിക്കും ആക്ട് ചെയ്യുന്നത് ഈ ഒരു ട്രയാങ്കുലാർ പോർഷൻ്റെ സെൻട്രോയിഡിലായിരിക്കും എന്ത് ഇത് ആക്ട് ചെയ്യുന്നത് ഓക്കെ സെൻട്രോയിഡ് എന്ന് പറയുമ്പോൾ എന്താണ് ടോപ്പിൽ നിന്നും എച്ച് ബൈ ത്രീ ഡിസ്റ്റൻസിലാണ് ഈ ഒരു റിസൾട്ടൻറ്റ് പ്രഷർ ഫോഴ്സ് ആക്ട് ചെയ്യുക അപ്പം അതിന് വാല്യൂ എന്തായിരിക്കും ഫോഴ്സിൻ്റെ വാല്യൂ റിസൾട്ടൻറ്റ് ഫോഴ്സിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ ആ ട്രയാങ്കിളിൻ്റെ ഏരിയ ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ എങ്ങനെയാണ് കാണുന്നത് ഹാഫ് ഇൻറ്റു ബേസ് ഇൻറ്റു ഓൾട്ടിറ്റ്യൂഡ് ഇവിടെ ഹാഫ് എടുത്തു പിന്നെ ബേസ് എന്ന് പറയുന്നത് കെ എ ഗാമ എച്ച് ആണ് ഇൻറ്റു ഓൾട്ടിറ്റ്യൂഡ് വീണ്ടും ക്യാപിറ്റൽ എച്ച് സോ ഹാഫ് കെ എ ഗാമ എച്ച് സ്ക്വയർ ഈ രീതിയിലാണ് നമ്മൾ എന്താണ് ലാറ്ററൽ എർത്ത് പ്രഷറിൻ്റെ ഫോഴ്സും പ്രഷറും ഒക്കെ കണ്ടുപിടിക്കുന്നത് സോ ഇത് ഫിഗറിൽ നോക്കി കറക്റ്റ് മനസ്സിലാക്കി വെക്കണം ഇതിൽ ഓരോ ടേംസും എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ഡെപ്തിലുള്ള റിസൾട്ടിൻ്റെ ചോദിക്കാം അല്ലെങ്കിൽ ഏതെങ്കിലും ഡെപ്തിലെ പർട്ടിക്കുലർ പ്രഷർ ചോദിക്കാം അങ്ങനെയൊക്കെ ചോദിക്കാം സോ അതൊക്കെ ഈ ഇക്വേഷൻ ഡയറക്റ്റ് കൊടുത്തു നമുക്ക് കിട്ടും ഓക്കെ ഈ ഒരു കോൺസെപ്റ്റ് വളരെ ശ്രദ്ധിച്ച് തന്നെ ക്ലിയർ ആക്കി വെക്കുക ഇനി പാസീവ് എർത്ത് പ്രഷറിലേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത് നേരത്തെ പറഞ്ഞതിനേക്കാൾ ഒന്ന് വ്യത്യാസം വരും അതായത് ഇവിടെ എന്താണ് റീറ്റെയിനിങ് വാളിൻ്റെ മൂവ്മെൻറ്റ് എങ്ങോട്ടേക്കാണ് ടുവേർഡ്സ് ദ ബാക്ക് ഫിൽ ഓക്കെ ബാക്ക് ഫില്ലിലേക്കാണ് ഇതിൻ്റെ മൂവ്മെൻറ്റ് വരുന്നത് നേരത്തെ കണ്ട ഫിഗറിൽ നിന്ന് ജസ്റ്റ് ആ ഒരു ചേഞ്ച് മനസ്സിലാക്കുക അപ്പോൾ എന്താ സംഭവിക്കുന്നത് ബാക്ക് ഫിൽ എന്ത് ചെയ്യുന്നു എവേ ബാക്ക് ഫിൽ നിന്നും എവേ എന്നുള്ള മൂവ്മെൻറ്റിന് പകരം
ഒരു മൊമെന്റം ഇല്ലെങ്കിൽ റെസ്റ്റ് ആണ്, അതും കഴിഞ്ഞിട്ട് ബാക്ക് ഫീൽഡിലേക്ക് മൂവ് ചെയ്യാണ്. ഓക്കെ, അതിൻ്റെ ഡയറക്ഷൻ മാറി. സോ ബാക്ക് ഫീൽഡിലേക്ക് മൂവ് ചെയ്യുക എന്ന് പറയുമ്പോൾ സോയിൽ എന്ത് ചെയ്യുന്നു, മോർ പ്രഷർ എക്സേർട്ട് ചെയ്യണം അല്ലേ. ആ ഒരു ഫോഴ്സ്, എക്സ്ട്രാ ഒരു ഫോഴ്സ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആ ഒരു പുഷിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടി സോയിൽ എക്സ്ട്രാ ഫോഴ്സ് അങ്ങോട്ടേക്ക് കൊടുക്കും. ഓക്കെ, അപ്പം അവിടെയാണ് പാസീവ് എർത്ത് പ്രഷർ ഉണ്ടാവുന്നത്. അതെന്തായിരിക്കും, ആക്റ്റീവ് പ്രഷറിനേക്കാളും ഹയർ വാല്യൂ ആയിരിക്കുമല്ലോ. ആക്റ്റീവിൻ്റെ കേസിൽ എങ്ങനെയായിരുന്നു, സോയിൽ പുഷ് ചെയ്യുന്നു, വോൾ മൂവ് ചെയ്യുന്നു. സോ അവിടെ അധികം ഭയങ്കര ഒരു കടുംപിടുത്തം ഒന്നുമില്ല, ഒരു പ്രശ്നമൊന്നുമില്ല, അതിൻ്റെ മൂവ്മെൻറ്റ് നടക്കുന്നു. സോ അവിടെ ആ ഒരു എന്നാൽ പ്രഷർ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇനി റെസ്റ്റ് ആകുമ്പോൾ എന്ത് സംഭവിച്ചു, കുറച്ചും കൂടെ അധികം ഫോഴ്സ് സോയിലിന് കൊടുക്കണം അല്ലേ. അത് റെസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്, എന്നാലും കുറച്ചും കൂടി പുഷ് ചെയ്യും. ഓക്കെ, അത് എവേ സോയിൽ നിന്നും എവേ അത് മൂവ് ചെയ്യായിരുന്നെങ്കിലാണ് സോയിൽ ഏറ്റവും എളുപ്പം എന്താണ്, അതിൻ്റെ നാച്ചുറൽ സ്ലോപ്പിലേക്ക് വരാൻ എളുപ്പമായിരുന്നു. സോ റെസ്റ്റ് ആയി നിൽക്കുമ്പോൾ കുറച്ചും കൂടി പ്രഷർ കൊടുത്തു. ഇനി റെസ്റ്റും കഴിഞ്ഞ് ഇനി വോൾ എന്താ ചെയ്യുന്നത്, ടുവാർഡ്സ് ദ ബാക്ക് ഫീൽഡ്, ബാക്ക് ഫീൽഡിലേക്ക് മൂവ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ എന്താണ്, അതൊരു ഫോറിൻ ഒരു എക്സ്ട്രാ വരികയാണ്. സോ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സോയിൽ വീണ്ടും വീണ്ടും എന്ത് ചെയ്യുന്നു, മോർ പ്രഷർ തിരിച്ച് എക്സേർട്ട് ചെയ്യുകയാണ്. ഓക്കെ, അവിടെയാണ് പാസീവ് എർത്ത് പ്രഷർ ഉണ്ടാകുന്നത്. അതിൻ്റെ കംപ്രഷൻ ഫീല് വരും. ഓക്കെ, കംപ്രഷൻ്റെ ഒരു ഫീല് വന്നിട്ട് മോർ പ്രഷർ അവിടെ കൊടുക്കും. അങ്ങനെയാണ് പാസീവ് എർത്ത് പ്രഷർ ഉണ്ടാകുന്നത്. സോ കോഎഫിഷ്യൻ്റ് ഓഫ് പാസീവ് എർത്ത് പ്രഷർ കെ പി, ബാക്കി ഇക്വേഷൻസ് എല്ലാം സെയിം തന്നെയാണ്. എന്ത് ചെയ്താൽ മതി, കെ പി ആക്കി കൊടുത്താൽ മതി. സോ ഇതാണ് ആക്റ്റീവ് കേസും പാസീവ് കേസും. നോക്കൂ, ഇവിടെ ഇങ്ങനെ സോയിൽ രണ്ട് ലെവലിൽ ഗ്രൗണ്ട് ലെവൽ നിൽക്കുമ്പോൾ ഈ റീറ്റെയിനിങ് വാളിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഇങ്ങനെ കാണിച്ചു, വോൾ മൂവ്മെൻറ്റ് ഇങ്ങനെയാണ്. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്, ഈ ആക്റ്റീവ് കേസ് റൈറ്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ എന്താ സംഭവിക്കുക, ഈ ബാക്ക് ഫില്ലിൽ നിന്നും റീറ്റെയിനിങ് വാൾ പോവുകയാണ്, എവേ ഫ്രം ദ ബാക്ക് ഫില്ലാണ്, അവിടെ ആക്റ്റീവ് പ്രഷറാണ്. അതേസമയം ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കൂ, ചെറിയ ഗ്രൗണ്ട് ലെവൽ, ചെറിയ ഹൈറ്റുള്ള ഗ്രൗണ്ട് ലെവൽ നോക്കൂ. അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അവിടുത്തെ സോയിലിനെ സംബന്ധിച്ചിടത്തോളം ഈ റീറ്റെയിനിങ് വാളിൻ്റെ മൂവ്മെൻറ്റ് എങ്ങോട്ടാണ്, ടുവോർഡ്സ് ദ ബാക്ക് ഫില്ലാണ്. ഓക്കെ, അപ്പോൾ അവിടുത്തെ ഫോഴ്സ് എന്താ, പാസീവ് എർത്ത് പ്രഷറാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ഡിഫറൻസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി അതിൻ്റെ ആ ഒരു ഇപ്പോൾ പറഞ്ഞ കാര്യം ജസ്റ്റ് ഒന്ന് ഗ്രാഫിക്കലി പറഞ്ഞതല്ല, പറഞ്ഞൊരു ചിത്രത്തിൽ കാണിച്ചിട്ടുള്ള നോക്കൂ. റീറ്റെയിനിങ് വാളുണ്ട്, മൂവ്മെൻറ്റിൻ്റെ ഡയറക്ഷൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇതിന് ഒരു ഷിയറിംഗ് റെസിസ്റ്റൻസ് ആണ് കാണിച്ചിട്ടുണ്ട്, ആരോ കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ സ്ലൈഡിങ് സർഫസ് അല്ലെങ്കിൽ സ്ലൈഡിങ് റപ്ചർ സർഫസ് ആണ് ആ ഒരു ഇൻക്ലൈൻ ലൈനായിട്ട് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഇന്നർ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഭാഗത്ത് നമ്മൾ സ്ലൈഡിങ് മേടിച്ചെന്ന് പറയും. അതുപോലെ തിരിച്ച് പാസീവ് എർത്ത് പ്രഷറിലേക്ക് വരുമ്പോൾ നോക്കൂ, ഡയറക്ഷൻ ഓഫ് ദ മൂവ്മെൻറ്റ് എങ്ങോട്ടേക്കാണ്, ടുവേർഡ്സ് ദ ബാക്ക് ഫീൽ വരുന്നുണ്ട്. കുറച്ചും കൂടി ഇൻക്ലൈനേഷൻ ഉള്ളതായിരിക്കും, കുറച്ചും കൂടെ സ്ലാൻഡിങ് ആയിട്ടാണ് അവിടുത്തെ സ്ലൈഡിങ് വെഡ്ജ് വരുന്നത്. ഇനി നേരത്തെ പറഞ്ഞ കേസിൽ ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്രാഫിൽ നിന്ന് മനസ്സിലാവുമ്പോൾ ഏതാണ് മാക്സിമം വാല്യൂ വരികയെന്ന്, അതായത് സീറോ എന്ന് പറയുന്നത് പോയിന്റിൽ നിന്നും ഇങ്ങോട്ടേക്ക് ടുവേർഡ്സ് ദ ബാക്ക് ഫീൽഡിൽ നിന്നും എവേ ഫ്രം ദ ബാക്ക് ഫീൽഡ് രണ്ട് ഡയറക്ഷൻ കാണിച്ചിട്ടുണ്ട് അല്ലേ. വാളിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ഡയറക്ഷനാണ് കാണിച്ചിട്ടുള്ളത്. സോ ഫസ്റ്റിലേക്ക് നോക്കൂ, വാളിൻ്റെ മൂവ്മെൻറ്റ് എവേ ഫ്രം ദ ബാക്ക് ഫീൽഡ് ആകുമ്പോൾ കുറച്ച് പ്രഷർ എക്സേർട്ട് ചെയ്താൽ മതി സോയിലിന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് വാള് റിജിഡായി നിൽക്കുന്നു, റെസ്റ്റിൽ നിൽക്കുന്ന സമയത്ത് കുറച്ച് ഫോഴ്സ് എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. ഓക്കെ, അതും കഴിഞ്ഞിട്ട് വാളിൻ്റെ മൂവ്മെൻറ്റ് ടുവേർഡ്സ് ദ ബാക്ക് ഫീൽഡിലേക്ക് വരുമ്പോൾ മോർ പ്രഷർ സോയിലിന് എക്സേർട്ട് ചെയ്യേണ്ടി വന്നു, അപ്പോൾ പാസീവ് പ്രഷർ കൂടി. ആ ഇതിൽ ഗ്രാഫ് പോയത്. ഓക്കെ, ഇതിന് കുറച്ച് പ്രാക്ടിക്കൽ എക്സാമ്പിൾസ് ആണ്. ഇപ്പോൾ ഗാർഡനിലൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്, റാൻഡം റബിൾസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു റീറ്റെയിനിങ് വാളാണ്. നോക്കുക, രണ്ട് ഹൈറ്റിൽ ഗ്രൗണ്ട് ലെവൽ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹൈവേ എംബാങ്ക്മെൻറ്റ്സിലൊക്കെ റീറ്റെയിനിങ് വാൾ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഫിഗറാണിത്. അതുപോലെ തന്നെ സ്ലോപ്പിംഗ് ആയിട്ടുള്ള ഗ്രൗണ്ടിലുള്ള റീറ്റെയിനിങ് വാള്. പിന്നെ താഴത്തെ ഫിഗറിലേക്ക് നോക്കൂ, ഓവർലോഡ് വരുന്ന സമയത്ത് അതിന് താങ്ങാൻ പറ്റാതെ റീറ്റെയിനിങ് വാള് ഫെയിലായ കേസാണിത്. സോ അവിടുത്തെ മൂവ്മെൻറ്റ് എങ്ങനെയാണ്, സോയിലിൻ്റെ എവേ ഫ്രം ദ ബാക്ക് ബാക്ക് ഫീൽഡിൽ നിന്നും എവേ അതിൻ്റെ മൂവ്മെൻറ്റ് വരുന്ന കേസാണത്. അത് ഫെയിലായൊരു കേസാണ്. ആക്ച്വലി ഇങ്ങനെ അല്ലല്ലോ മൂവ്മെൻറ്റ് ഇങ്ങനെ വരാൻ പാടില്ല. ഓക്കെ, ഇത് ഫെയിലായ കേസാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. സോ ഇത്രയുമാണ് നമ്മൾ ഇപ്പോൾ ഈ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ചത്, അത് ലാറ്ററൽ എർത്ത് പ്രഷർ എന്താണെന്നുള്ള കോൺസെപ്റ്റ്, അതിൻ്റെ ത്രീ കൈൻസ് എന്തൊക്കെയാണ്, അതിൻ്റെ ഇക്വേഷൻസ് എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ചു അല്ലേ. ഈ ഇതുമായി ബന്ധപ്പെട്ട ചില തിയറീസ്, അതിൻ്റെ കുറച്ച് ഇക്വേഷൻസ്, കുറച്ച് പ്രോബ്ലംസ് ഒക്കെ നെക്സ്റ്റ് വീഡിയോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. താങ്ക് യു.